السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين برضا، أما بعد. رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تم بالخير والسعادة. سبحان رسول الله صلى الله عليه وسلم تنغلان ആ പ്രവാചകനെ നാം ഒരു യാത്രാമധ്യയാണ് അല്ലെങ്കിൽ ഒരു മദ്രസയിലാണ് അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലാണ് താരിഖ് നമ്മളെ മക്കൾ പഠിക്കാറുണ്ട്, ശരിയാണ്. പക്ഷെങ്കിൽ ആ പ്രവാചകന്റെ ജീവിത ചരിത്രത്തിന്റെ തുടക്കമായ ആ പ്രവാചകന്റെ കുടുംബ പാരമ്പര്യം എവിടുന്ന് വന്നു, എങ്ങനെ എങ്ങോട്ട് പോകുന്നു, എന്തായിരുന്നു ആ കുടുംബ പാരമ്പര്യയിലുണ്ടായിരുന്ന അവരുടെ വല്ലിപ്പമാരുടെ സ്വഭാവ പ്രാകൃതം എന്തായിരുന്നു, അവർ എങ്ങനെയായിരുന്നു അവരുടെ ചലനങ്ങളുണ്ടായിരുന്നത്, നമ്മുടെ മക്കൾക്ക് അറിഞ്ഞിരിക്കണം, എനിക്കറിഞ്ഞിരിക്കണം, നമുക്കറിഞ്ഞിരിക്കണം, എങ്ങനെ അറിഞ്ഞിരിക്കണം, വുജൂബ നിർബന്ധമാണ്. പ്രവാചകന്റെ കുടുംബ പാരമ്പര്യം അറിഞ്ഞിരിക്കൽ നമുക്ക് ഓരോരുത്തർക്കും വുജൂബാണ്. അങ്ങനെയാണ്, പ്രവാചകനെ അറിഞ്ഞിരിക്കണം. പ്രവാചകന്റെ മനസ്സ്, പ്രവാചകന്റെ കബീല, പ്രവാചകന്റെ അഹ്വാലുകൾ, നുബുവത്തിന്റെ മുമ്പുണ്ടായിരുന്ന അവസ്ഥകൾ എങ്ങനെയായിരുന്നു, അത് ഒറ്റവാക്കിൽ അവിടെ നിന്നും ഇവിടെ നിന്നും കേട്ടിട്ടുണ്ട് ഇല്ല എന്നല്ല, പക്ഷെങ്കിൽ അതൊന്ന് കോർത്തിണക്കിയിട്ടൊരു ഒരു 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 തൃത്തീപിൽ നമുക്കതറിയണം. ഇതറിയുക മാത്രമല്ല, ഇരുന്നു കൊണ്ട് നമ്മുടെ വീട്ടിൽ പഴയകാല ഉമ്മമാർ പറഞ്ഞു കൊടുത്തിരുന്നു റസൂലുള്ളാഹിനെ കുറിച്ച്, അതുപോലെ തന്നെ ആമിന ബീവിയെ സംബന്ധിച്ച് അബ്ദുള്ള എന്നവരെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഇത് ആ ഒരു ശൈലി ഇനിയും തുടർത്തണം, നമുക്കത് തുടർന്നു കൊണ്ടിരിക്കണം. അപ്പോഴേക്കിന് ആരെങ്കിലും നമ്മളെ ഗോബേക്ക് പിന്നോട്ടാക്കുകയോ താഴ്ത്തി കെട്ടുകയോ ചെയ്താൽ പറയണം, ലോകത്തെ ഏറ്റവും വലിയ വി ഐ പികൾ ഞങ്ങൾ തന്നെയാണ്, എന്താണ് കാര്യം, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. പ്രവാചകനെ കുറിച്ചുള്ള അനുകരണവും പ്രവാചകനോടുള്ള ആ സ്നേഹവും പ്രകടിപ്പിക്കുന്നതുകൊണ്ട് ആ പ്രവാചകന്റെ സ്നേഹമാകുന്ന ആ കണ്ണീർ ഞങ്ങൾ അംഗമാകുമ്പോൾ പ്രവാചകന് ഇസ്സത്തുണ്ടെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് വലിൽ മുഅ്മിനീങ്ങൾക്കാണ് ഇസ്സത്ത്, അതെനിക്ക് കിട്ടണം, നമുക്ക് കിട്ടണം, നമ്മുടെ മക്കൾക്ക് കിട്ടണം, ഭാര്യയ്ക്ക് കിട്ടണം. പ്രത്യേകിച്ച് സഹോദരിമാരുടെ ശ്രദ്ധയാണ് ഇവിടേക്ക് ഞാൻ വിളിക്കുന്നത്. സഹോദരന്മാരെ വിളിക്കുന്നില്ല എന്നല്ല, പലപ്പോഴും പള്ളികളിലായിട്ടും മറ്റും അവർക്ക് പലതിനും കഴിയുന്നതാണ്, കണ്ടുകൊണ്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അതേസമയത്ത് പ്രിയപ്പെട്ട സഹോദരിമാരാ വഴിക്കല്ലോ. അതുകൊണ്ട് നമ്മിൽ നിന്നും ഉണ്ടാവേണ്ടത്, ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ നമ്മിൽ നിന്നും ഉണ്ടാവേണ്ടത് വെറും ഒരു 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 എഞ്ചിനീയറല്ല, ഒരു ഡോക്ടറല്ല, അതല്ല വേണ്ടത്, സമൂഹത്തിന് ഉപകരിക്കുന്ന ഒരു നല്ല മകനാണ്, നല്ല മകളാണ്. ഒരുപാട് ആളുകൾ മക്കളെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഇന്നലെയും ഒരു സഹോദരി വിളിച്ചു ചോദിച്ചു, ഒരു സാധാരണക്കാരത്തെയാണ് നിനക്കറിയാം, എന്റെ കുട്ടി 5-ാം ക്ലാസ്സിലാണ്, എനിക്ക് ഇങ്ങനെ പഠിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആഗ്രഹങ്ങൾ നമുക്ക് സഫലീകൃതമാക്കി തരട്ടെ. അങ്ങനെയാണ് മക്കളെ ഹിഫ്ളാക്കണം, മക്കളെ അങ്ങനെയാക്കണം. മുഴുവക്കാലവും ഹോട്ടൽ ജീവിതം മാത്രം നയിച്ച ഒരു സഹോദരൻ ഇന്നലെ പറഞ്ഞു, എന്റെ കുട്ടി എന്നോട് പറയുന്നു എനിക്കെന്തോ ഒന്ന് ആവണമെന്ന് പറയണ്ട ഉസ്താദ്, ഇതെന്താണ്? അപ്പൊ ഞാൻ ചോദിച്ചു, മൂലരാകണം എന്നാ പറയണു? അതല്ല, പിന്നെന്തോന്ന് പറയണ്ട്? അതുമല്ല. മുത്തവ എന്ന് പറയണ്ടോ ഇവിടെ വന്നതിന്? അതല്ല. അപ്പൊ പറഞ്ഞു, ഞാൻ ചോദിച്ചു ഹാഫിദ്, അതെ അതാണ് പറയണത്. അപ്പോ കുട്ടികൾ അത് കേട്ടു മനസ്സിലാക്കി, കുട്ടികളുടെ മനസ്സ് അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന വെള്ളം തേങ്ങക്ക് കൊടുക്കുന്ന നല്ല വെള്ളം പോലെ നല്ല വെള്ളം അല്ല വേണ്ടത്, ആ മക്കളിലേക്ക് ഇത് ഒഴുകിക്കൊണ്ടിരിക്കട്ടെ. അങ്ങനെയാണ്. അപ്പോൾ പ്രവാചകന്റെ പാരമ്പര്യവും പ്രവാചകന്റെ കുടുംബ പശ്ചാത്തലവും കുടുംബവും അറിഞ്ഞിരിക്കൽ നമുക്കും അവർക്കും നിർബന്ധമായ ഒരു ബാധ്യത ഘടകമാണ്. നമ്മുടെ വല്ലിപ്പാനെ നമുക്കറിയായിരിക്കും, വല്ലിപ്പാനെ ചോദിച്ചാൽ നമുക്കറിയാൻ പ്രയാസമാണ്. ഞാൻ ഓർത്തു പോകുന്നു എന്റെ ബന്ധുരായ ഉസ്താദ് ഉമറുൽ കാഫി, അവരുടെ വിയോഗത്തിന്റെ ഒരു 3 മാസം മുമ്പ് ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവിടെ വീട്ടിൽ പോകുന്നു, ഇടക്കിടക്ക് പോകുന്നു കാണുന്നു. അങ്ങനെ ഒരു 4-5 പ്രാവശ്യം എനിക്ക് പറഞ്ഞു തന്നു എന്റെ കുടുംബ പാരമ്പര്യം. എന്നോട് ചോദിച്ചു എന്റെ 4-ാമത്തെ വല്ലിപ്പാൻ എനിക്കറിയോ? ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല. അപ്പൊ ആ വല്ലിപ്പാനെ പറഞ്ഞു, ആ കുടുംബ പാരമ്പര്യം പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ മഹല്ലിന്റെ ഒരു ഭാഗവും പറഞ്ഞു, എന്നോട് പറഞ്ഞു നമ്മുടെ ഈ കാപ്പില് അസരികളായിട്ട്
അതെ, അസലികള് ആരാണ്, അത് അസൽ തറവാട്ടുകാർ ആരാണ് എന്ന് എനിക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ പറഞ്ഞു, അത് ഒന്ന് നിന്റെ തറവാടാണ്, ബാക്കി രണ്ടെണ്ണം പറഞ്ഞു. അത് പറയലല്ല ഇവിടെ ലക്ഷ്യം, അതുകൊണ്ട് അവിടേക്ക് ഇപ്പൊ പോകുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കുടുംബ പാരമ്പര്യത്തെക്കുറിച്ചും നമ്മൾ നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചും ഒക്കെ മനസ്സിലാവുന്നതും അറിയുന്നതും നമുക്കൊരാവേശം തന്നെയാണ്. എങ്കിൽ നമ്മൾക്കും നമ്മുടെ മക്കൾക്കും അറിഞ്ഞിരിക്കേണ്ടുന്ന നിർബന്ധമായ ഘടകം മഹാനായ മുത്തനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കുടുംബ പശ്ചാത്തലമാണ്, കുടുംബ പാരമ്പര്യമാണ് എന്തായിരുന്നു എന്നാണ്. റസൂൽ സല്ലല്ലാഹു കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നബുവത്തിന്റെ മുമ്പുണ്ടായിരുന്ന അവസ്ഥ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അസ്ലു, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വളർച്ച, വളർന്നു വലുതായി വന്നത്, ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും. അത് കുറെ നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെങ്കിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അന്നസബ് ശരീഫ്, ആ പരിശുദ്ധമായ ആ കുടുംബ പശ്ചാത്തലം, ആ കുടുംബം, ആ നസബ, നസബ നമ്മൾ ചേർക്കുമല്ലോ, കുടുംബ ബന്ധം, ആ കുടുംബ പശ്ചാത്തലം, ആ കുടുംബത്തിന്റെ കെട്ടുറപ്പ് എങ്ങനെയാണ് പ്രവാചകൻ വന്നത്. ആ പ്രവാചകൻ നമുക്കറിയാം അക്രമുൽ ഖൽഖ്, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ഏറ്റവും ബഹുമാനിക്കപ്പെട്ട വ്യക്തിത്വമാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹീദുൽ ഖൽഖാണ് റസൂലുള്ളാഹി, അൽ ഫർദ് കാമിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഫ്ളുൽ റസൂലി, പ്രവാചകന്മാർക്ക് നേതൃത്വം കൊടുത്ത, പ്രവാചകന്മാരുടെ മുൻനിരയിൽ നിൽക്കുന്ന ഖാത്തിമുൻ നബിയനാണ്. തിൽക്ക റസൂൽ ഫള്ളന്നാ ബഅലഹും അലാ ബഅദ്, ഖാത്തിമു അംബിയാഇ, അംബിയാക്കളുടെ അവസാനം സീലടിച്ച മഹാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവ്, ആ പിതാവിന്റെ പിതാവ്, ആ പിതാവിന്റെ പിതാവ്, അത് എങ്ങനെയാണ് ആ തർത്തീബ് വരുന്നത്? ഇങ്ങനെയാണ്, മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് ബിൻ ഹാഷിം ബിൻ അബ്ദു മനാഫ് ബിൻ ഖുസൈ ബിൻ കിലാബ് ബിൻ മുറത്ത് ബിൻ കഅബ് ബിൻ ലുഐ ബിൻ ഗാലിബ് ഇബിന് ഫിഹ്ർ ബിന് മാലിക് ബിൻ ബിന് നദർ ബിൻ കിനാനത്ത ബിൻ ഖുസൈമത്ത് ബിൻ മുദ്രികത്ത് ബിൻ ഇല്യാസ് ബിൻ മുഗറ ബിൻ നിസാർ നിസാർ ബിന് മഅദിന് ബിന് അദ്നാൻ. അപ്പൊ ഈ അദ്നാൻ എന്നതിലേക്ക് എത്തിച്ചേരും. അത് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിലേക്കാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിപ്പെടുന്നത്. അപ്പോൾ ഈ പിതാമഹന്മാരെ ഒറ്റ നോട്ടത്തിലെങ്കിലും അറിഞ്ഞിരിക്കേണ്ടെന്ന ബാധ്യത നമുക്കുണ്ട്, നമ്മുടെ മക്കൾക്കുണ്ട്. അപ്പൊ മക്കൾക്ക് നിന്ന് പഠിക്കണം, മക്കൾ നിന്ന് എഴുതി വെച്ച് പഠിച്ചോളൂ, ഇത് മനസ്സിലാക്കണം നമുക്ക്. മദ്രസാ പാഠപുസ്തകങ്ങളിലുണ്ട് ഇല്ലെന്നല്ല, പക്ഷെ ഒന്നും കൂടി നമ്മുടെ ഈ കൂട്ടായ്മയിലൂടെ അതൊന്ന് നേടിയെടുക്കാൻ ശ്രമിക്കണം. അത് എഴുതി വെച്ച് പഠിച്ച് മനസ്സിലാക്കുന്നവർ ഉണ്ടെന്നറിയാൻ എനിക്ക് താല്പര്യവുമുണ്ട് ഇൻഷാല്ലാഹ്. അപ്പൊ ഒന്നുകൂടി ഞാൻ പറയാം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചു, ഹുവ അക്രമു ഖൽഖില്ലാഹി വ അഫ്ളു റസൂലിഹി വ ഖാതമു അംബിയാഇ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് ബിൻ ഹാഷിം ബിൻ അബ്ദ് മനാഫ് ബിൻ ഖുസൈ ബിൻ കിലാബ് ബിൻ മുറത്ത് ബിൻ കഅബ് ബിൻ ലുഐ ബിൻ ഖാലിബ് ബിൻ ഫിഖർ ബിൻ മാലിക് ബിൻ നദർ ബിൻ കിനാന ഇബിൻ ഖുസൈമ ഇബിൻ മുദ്രിക ഇബിൻ ഇല്യാസ് ഇബിൻ മുളർ ബിൻ നിസാർ ബിൻ മഅദ് ബിൻ അദ്നാൻ. അപ്പൊ അദ്നാൻ എന്നവരുടെ മകൻ മഅദ്, മഅദ് എന്നവരുടെ നിസാർ, നിസാർ എന്നവരുടെ മുളർ, മുളർ എന്നവരുടെ ഇല്യാസ്, ഇല്യാസ് എന്നവരുടെ മുദ്രിക, മുദ്രിക എന്നവരുടെ ഖുസൈമ, ഖുസൈമ എന്നവരുടെ മകൻ കിനാന, കിനാന എന്നവരുടെ മകൻ നദർ, നദർ എന്നവരുടെ മകൻ മാലിക്, മാലിക് എന്നവരുടെ മകൻ ഫിഹർ, ഫിഹർ എന്നവരുടെ മകൻ ഖാലിബ്, ഖാലിബ് എന്നവരുടെ മകൻ ലുഐ, ലുഐ എന്നവരുടെ മകൻ കഅബ്, കഅബ് എന്നവരുടെ മകൻ മുറ, മുറത്ത് എന്നവരുടെ മകൻ കിലാബ്, കിലാബ് എന്നവരുടെ മകൻ ഖുസൈ, ഖുസൈ എന്നവരുടെ മകൻ അബ്ദു മനാഫ്, അബ്ദു മനാഫ് എന്നവരുടെ മകൻ ഹാഷിം, ഹാഷിം എന്നവരുടെ മകൻ അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ ഓമനപുത്രനായ അബ്ദുല്ലാഹ് എന്നവരുടെ പുത്രനാണ് മഹാനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റു മക്കളുണ്ട്, ആ അതിൽപ്പെട്ട പ്രധാനിയായ മോനാണ് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്നാന് എന്ന് പറയുന്നിടത്ത് നമ്മൾ എത്തിച്ചേർന്നു. അതെത്ര പിതാക്കന്മാരുണ്ട് എന്ന് എഴുതിയിട്ട് എണ്ണവും എഴുതിച്ചോളൂ. വ അദ്നാന മിൻ ദുർരിയ്യതി ഇസ്മായിൽ ഇബ്നു ഇബ്രാഹിം അലൈഹിമസ്സലാം. ഇത്തിഫാഖ്, ആർക്കും രണ്ടഭിപ്രായമില്ലാത്ത ഏകാഭിപ്രായത്തിൽ സകല താരിഖിന്റെ കിതാബുകളും സ്ഥിരപ്പെടുത്തി തന്ന ഒരു സത്യമാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഓമന മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളിലൂടെയാണ് അദ്നാൻ എന്നിവർ വരുന്നത്. ആ പരമ്പരയിലേക്കാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെങ്കിൽ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും ഈ പറഞ്ഞ നമ്മളിപ്പോൾ എണ്ണിപ്പറഞ്ഞവരുടെ ഇടയിൽ അവരുടെ എണ്ണമോ ഇസ്മോ അവരുടെ പേരുകളോ വളരെ ക്ലിപ്തമായിട്ട് അറിയാൻ കഴിയില്ല. കിതാബിലുള്ള ഇബാറത്ത് ഇങ്ങനെയാണ്, വലാക്കില്ലം ഞാ അരിഫ് ബിൽ ലബ്ത്, വളരെ കൃത്യമായിട്ട് നമുക്കറിയില്ല അതതു ഒരെണ്ണം, വല അസ്മാവിന് ഒരു പേരു, മിൻ ബൈനിഹി വ ബൈനി ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും നമ്മുടെ നബിയുടെ പരമ്പരയിലേക്ക് വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഇടയിൽ ഉള്ള ആ ഒരു നിരയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷെ എത്തിപ്പെടുന്നത് അവിടേക്കാണ് എന്ന് ഇരിയോ. ഇതാണ് ഉപ്പ. ഉപ്പ ഈ ഒരു പരമ്പരയിലൂടെയാണ് എത്തുന്നത്. ഇനി ഈ പരമ്പരയിൽപ്പെട്ട ഓരോ ആളുകളും ആ കാലഘട്ടത്തിൽ അവിടെ അറിയപ്പെട്ട സയ്യിദ്, അതായത് നേതൃത്വം വഹിക്കപ്പെടുന്ന ഷറഫുള്ള ആളുകളായിരുന്നു. അവർക്ക് സ്ഥാനമാനങ്ങളുള്ള ആളുകളായിരുന്നു, മനസ്സിലാക്കണം, വലിയ സ്ഥാനമാനങ്ങളുള്ള ആളുകളാണ്. അവരുടെ ഓരോരുത്തരുടെയും ശൈലികളിലും മറ്റും പ്രത്യേകതകളും ഉണ്ടായിരുന്നു, നമുക്ക് മനസ്സിലാക്കണം. എന്നാൽ നമുക്കറിയാം ഉപ്പയാണ് ഇപ്പോൾ മനസ്സിലാക്കിയത്. ഇനി പൊന്നാര ഉമ്മ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മ. നമുക്കെല്ലാവർക്കും ഉമ്മമാര് അല്ലേ? ഉമ്മയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കൊക്കെ ഒരു 10,000 നാക്കുകളുണ്ടാവും. ആ ഉമ്മായുടെ സ്നേഹവും ഉമ്മായുടെ ആ ബന്ധവും ഒക്കെ നമ്മളിങ്ങനെ മനസ്സിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ആ ഉമ്മയെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല, അത്രയുമാണ്. മാത്രവുമല്ല ലോകത്ത് ഏറ്റവും സ്ഥാനം കൊടുത്ത പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ എടുത്തു പറഞ്ഞ് സ്ഥാനം കൊടുത്തത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ സ്ഥാനം കൊടുത്ത് ഉയർത്തിയ വിഭാഗമാണ് പെണ്ണുങ്ങൾ. ആലോചിച്ചിട്ടുണ്ടോ? ചോദിച്ചൊരാൾ നബിയോട്, സല്ലല്ലാഹു നബിയാ ഹഖുൻ നാസി, ആരാണ് എന്റെ മേൽ? അത് നിന്റെ മാതാവാണതൊന്നും നിന്റെ മേൽ. 3 പ്രാവശ്യം ഉമ്മുക്ക നോക്ക്, 3 പ്രാവശ്യവും സ്ഥാനം കൊടുത്തുകൊണ്ട്, ടൈറ്റിൽ കൊടുത്തുകൊണ്ട്, സ്റ്റേജ് കൊടുത്തുകൊണ്ട് ഉയർത്തപ്പെട്ടത് ഉമ്മയെയാണ്. മാത്രവുമല്ല മരിക്കുന്നത് വരെയും അതിനുശേഷവും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഒരു അടയാളം പൊക്കിൾ കൊടി ബന്ധം അതും ഉമ്മയിലൂടെയാണ്. അതുപ്പാന്ന് തെരഞ്ഞാൽ കാണൂല, പക്ഷെ അവിടെ വേറെ കുറെ ഉണ്ട്. ആ സ്ഥാനം കൊടുത്തുകൊണ്ട് വളർത്തിയെടുത്തതാണ് ഉമ്മ. നാം ലോകത്തിന്റെ രാജാവായി എന്ന് തന്നെ സങ്കല്പിച്ചാലും പ്രിയപ്പെട്ട ആ മാതാവിന്റെ ആ മടിത്തട്ടിനെ കാട്ടിലും ഉയർന്നു പോവാൻ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് ഈ പാരമ്പര്യം പഠിപ്പിക്കുന്നതിലൂടെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹരേക്ക് അടുപ്പിക്കുന്നതിലൂടെ അവരുടെ ഹൃദയവും ശരീരവും നന്നായി വരുന്നതിലൂടെ കിട്ടാവുന്ന ഏറ്റവും വലിയ നേട്ടമെന്താണ്? നമ്മുടെ ഉമ്മമാരായ നിങ്ങളെ അവർ ബഹുമാനിക്കും, ആദരിക്കും. അതാണ് ഇന്ന് നമ്മുടെ വീടുകളിലൊക്കെ മക്കളുണ്ട്. ഉപ്പയെ കണ്ടാൽ എഴുന്നേറ്റിട്ടുണ്ടോ? മക്കൾ എളുപ്പം തലകുലുക്കും. ഉമ്മയെ കണ്ടാലോ? എന്താണിത് സംഭവിച്ചത്? ഉമ്മാനെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കാനുള്ളൊരു മനോഭാവം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അത് കൊച്ചു കുഞ്ഞുങ്ങളായിരിക്കെ തന്നെ മനസ്സിലാവണം. ഉമ്മ എന്ന് പറഞ്ഞാൽ ബഹുമാനിക്കപ്പെടേണ്ടവരാണ്. ഉമ്മ എന്ന് പറഞ്ഞാൽ സ്നേഹം കോരിവാരി കൊടുക്കേണ്ടവരാണ്. ഖുർആൻ, പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്ന അങ്ങനെയല്ലേ? ലാ തുശ്രിക്കു ബില്ലാഹ് വബിൽ വാലിദൈനി ഇഹ്സാന, വിശദീകരിക്കേണ്ടതില്ല. അതാണ് ഉമ്മ, പെറ്റുമ്മയാണ്. ആ ഉമ്മായുടെ സ്നേഹം അത്രക്കാണ്. ഈസാൻ കല്ലിൽ തട്ടിയിട്ട് വീണപ്പോഴും കബറിനകത്ത് കിടക്കുന്ന ആ മാതാവിന്റെ കണ്ണിൽ നിന്നും വെള്ളം വന്നു. ചരിത്രങ്ങൾ ഉണ്ട്, മാനവീയായ ബന്ധങ്ങളാണെങ്കിൽ പോലും ഉമ്മ എന്ന് പറയുന്നത് അതാണ്. ലോകത്തിന്റെ പ്രിയപ്പെട്ട കുട്ടികളെ മനസ്സിലാക്കി നോക്ക്, എന്താണ് മനസ്സിലാക്കേണ്ടത്? ലോകത്തറിയപ്പെട്ട നേതാവാണ് ഇമാമുന നബവി റഹ്മത്തുല്ലാഹി അലൈഹ്. കേട്ട് താഴമ്പിച്ച ചരിതമായിരിക്കാം ഇമാമുന നബവി റഹ്മത്തുല്ലാഹി അലൈഹ്. ഞാൻ ഈ ചരിത്രം പഠിപ്പിക്കുന്നത് മദ്രസയിലെ 3-ാം തരം പുസ്തകത്തിൽ നിന്നാണ് പഠിക്കുന്ന കാലത്ത്. ഇമാമുന നബി റഹ്മത്തുല്ലാഹി അലൈഹി ലോകപ്രശസ്തനാണ്. ഇമാം നബവി രചിച്ചിട്ടുള്ള കിതാബുകൾക്ക് കണക്കില്ല.
ജീവിതത്തിന്റെ തുടക്കം മുതൽ വഫാത്ത് വരെയും കിതാബ് രചനയിലായിരുന്നു. മാത്രമല്ല, ഇന്ന് എത്ര വ്യത്യസ്ത അഭിപ്രായക്കാരുണ്ടെങ്കിലും അവരുടെ ഒക്കെയും കോളേജുകളിലും മദ്രസകളിലും സ്ഥാപനങ്ങളിലും പഠിപ്പിക്കുന്നത് ഇമാം നവവി തങ്ങളുടെ കിതാബാണ്. എവിടെയാണ് റിയാദു സ്വാലിഹീൻ ഇല്ലാത്തത്? എവിടെയാണ് ഇല്ലാത്തത്? ചുരുക്കത്തിൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അതാണ് മഹാനായ ഇമാമുന നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ എന്താണ് കാര്യം? എന്റെ മക്കൾ ആലോചിച്ചു നോക്ക്. ഉമ്മയെ ബഹുമാനിച്ചു, ഉമ്മാക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ വെള്ളപാത്രവുമായിട്ട് ഉമ്മയുടെ അടുക്കല് വന്നപ്പോൾ ഉമ്മ ഉറങ്ങിപ്പോയപ്പോൾ ഉമ്മയെ ഉണർത്തുന്നത് അദബ് കേടാണെന്ന് കരുതി ഉമ്മയുടെ മുമ്പിൽ അവിടെ നിന്നു. നേരം പുലരാനാകുന്ന സമയത്ത് കണ്ണുമീഴ്ച്ചു നോക്കുമ്പോൾ പ്രിയപ്പെട്ട മാതാവ് കാണുന്നത് വെള്ളപാത്രവുമായി നിൽക്കുന്ന ഇമാമുന നബവി. പടച്ചോരെ, ആ നബി ഇമാമിന്റെ 100,000-ലൊരംശയമുള്ള ഒരു കുട്ടിയുണ്ടായ പോരെ, 100,000-ലൊരംശമുള്ള ഒരു കുഞ്ഞു പോരെ ആ ഉമ്മായുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ സമയത്ത് രണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രിയപ്പെട്ട മാതാവങ്ങ് ദുആ ചെയ്തു. അള്ളാഹുവേ, അള്ളാഹുവേ, എന്റെ ഈ അരുമസന്ധാനത്തെ ലോകപ്രശസ്തനാക്കണേ റബ്ബേ. അള്ളാഹു അതാ സ്വീകരിക്കുന്നു ആ പ്രാർത്ഥന. അതുകൊണ്ട് കുഞ്ഞുമക്കൾ ശ്രദ്ധിച്ചു നോക്ക്. ഉമ്മയോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചു, ഉമ്മയെ ആദരിച്ചു കഴിഞ്ഞാൽ അറിയാതെ മദ്രസകളിലും സ്കൂളുകളിലും കോളേജുകളിലും പഠനങ്ങളിലും ഉയർന്നുയർന്നു പോവാൻ കഴിയും. ഇന്ന് വലിയ ബിസിനസിന്റെ നേതൃത്വത്തിലിരിക്കുന്നവരും ഉമ്മയെ ബഹുമാനിച്ചതാണ് കാരണം. വലിയ വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്ന ഓരോ പ്രതിഭകളുടെയും ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ഉമ്മയാണ്. അതുകൊണ്ട് ഉമ്മയെക്കുറിച്ച് പഠിക്കാനുണ്ട്. എന്നാൽ നമുക്ക് വരാം മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ പ്രിയപ്പെട്ട റസൂലുള്ളാഹിന്റെ ഉമ്മ ആരായിരുന്നു? വഹിയ ആമിനത്തു ബിന്തു വഹബ് ഇബ്നു അബ്ദു മനാഫ് ബിനു സുഹറത്ത് ബിനു കിലാബ്. ഇങ്ങനെയാണ് പോകുന്നത്. കിലാബ് നമ്മൾ പഠിച്ചു. ഖാദിം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുൽ മുത്തലിബിനു ഹാഷിം ബിനു അബ്ദു മനാഫ് ബിനു ഖുസൈ ബിനു കിലാബ്. അപ്പൊ ആ കിലാബ് എന്ന് പറഞ്ഞവരിലേക്കാണ് ആരെത്തിച്ചേരുന്നത്? രണ്ട് ഉമ്മയുടെയും ഉപ്പയുടെയും കബീലയുടെ ബന്ധം വരുന്നത് ഒരു ഉപ്പാപ്പയിലേക്ക് വരുന്നു. അതാണ് അപ്പൊ ആമിന ബിന്ദു വഹബ് ബിന് അബ്ദു മനാഫ് ബിന് സുഹറത്ത് ബിന് കിലാബ്. അതാണ് കിലാബ്. എന്നാൽ കിലാബ് എന്ന് പറഞ്ഞത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ ഭാഗത്തിലൂടെ അഞ്ചാമത്തെ വല്ലിപ്പയാണ്. അങ്ങനെയാണ് ഫഅബൂഹു ഉമ്മുഹും നസലും വാഹിദ എന്ന കിതാബിൽ കാണുന്നു. രണ്ടും ഒരു അടിത്തറയിൽ നിന്നാണ് വരുന്നത്. അവർ രണ്ടുപേരും കിലാബ് എന്ന പാവല്ലിപ്പയിലാണ് ഒരുമിച്ച് കൂടുന്നത്. അവിടുന്ന് താഴോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, പക്ഷെ വന്നാൽ മുട്ടുന്നത് കിലാബിലാണ്. കിലാബ് എന്നവരുടെ പേരെന്താണെന്നറിയുമോ? അവർ ഹക്കീം എന്നായിരുന്നു അവരുടെ പേര്. അല്ല, അവരുടെ പേര് ഉറുവ എന്നാണ് എന്നൊരു അഭിപ്രായം മറ്റ് ഗ്രന്ഥങ്ങളിലുണ്ട്. പക്ഷേ എന്താണ് ഇങ്ങനെ ഈ കിലാബ് എന്ന് പറഞ്ഞാൽ? കിലാബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, വാലുള്ള സാധനമാണല്ലോ. എന്താ ആ പേരിൽ വന്നത്? കാന കസീറു സയ്ദ് ബിൽ കിലാബി ഫഅറഫ ബിഹാ. ഈ നായ്ക്കളെ കൊണ്ട് വേട്ട ചെയ്യുന്നത് കൂടുതലായിട്ട് ചെയ്യുന്ന ഒരു പ്രവർത്തിയായിരിക്കും കിലാബ് എന്നവർക്കുണ്ടായിരുന്നു. അപ്പോൾ ആ പേരിൽ അറിയപ്പെട്ടു, ആ പേരിൽ അറിയപ്പെട്ടു. അങ്ങനെ ഓരോരുത്തർ അങ്ങനെയാണല്ലോ. അങ്ങനെയാണ് നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് ഒരാള്, ഇവിടെ വന്ന് 10-32 വർഷക്കായും തോന്നുന്നുണ്ട്. അയാളെ റൊട്ടി എന്ന് വിളിക്കും. എന്താ കാര്യം? അയാൾ കൂടെ വന്നു റൊട്ടി കച്ചവടമായിരുന്നു. അപ്പൊ ആ പേരിലാണ് ഇപ്പോഴും അറിയപ്പെടുക. പിന്നെ ആളെ അനുജം വന്നപ്പോ ആളെ തിരിച്ചറിയാൻ വേണ്ടിട്ട് ചെറിയ റൊട്ടി എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ വലിയ റൊട്ടി, ചെറിയ റൊട്ടി, ഇങ്ങനെയാണ് പറയാം. അപ്പോ ആളുകളെ അവർ ചെയ്യുന്ന ജോലികളിലൂടെ അവരെ തിരിച്ചറിയുന്നു എന്നതാണ്. അപ്പോൾ മഹാനായ കിലാബ് അവരുടെയും ആ ജോലിയെ കൊണ്ടാണ് ആ പേരിൽ അറിയപ്പെട്ടത്. അവരുടെ പേര് ഹക്കീം എന്നായിരുന്നു. വളരെ തന്ത്രജ്ഞനായിരുന്നു, തന്ത്രശാലിയായിരുന്നു, ഹിക്മത്തുകൾ നല്ല ശക്തനും കഴിവുറ്റ ആളുമായിരുന്നു. അതെല്ലാവർക്കും ഉണ്ടാവില്ല, അത് ഓരോരുത്തർക്ക് കിട്ടുന്നതാണ്. അള്ളാഹുവിന്റെ ആരിഫ്യങ്ങളും ആലിമ്യങ്ങളുമായ ആളുകൾ അവർക്ക് രണ്ട് വിശേഷണം കൊടുക്കും, അൽ ഹിക്മതു വൽ ഇൽം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോഴും പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ജുമുഅയിൽ പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്. ഹിക്മത്തും ഉണ്ടാവും, ഇൽമും ഉണ്ടാവും. ഇത് രണ്ടും കൂടി ഒത്തിണങ്ങുന്നത് അത് വലിയ ഒരു ഭംഗിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ ആ ഭംഗിയും ആദരവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രവാചക ചരിതങ്ങൾ മനസ്സിലാക്കി ആ പ്രവാചക പാരമ്പര്യം മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകട്ടെ.